ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാം. കുറേ ആയി വിചാരിക്കണം വാഷിംഗ് മെഷീൻ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യണമെന്ന്. എന്നാൽ പറ്റുന്ന രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. ഇങ്ങനെ അഴിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അപ്പടിയും ചെളി എന്ന് പറഞ്ഞാൽ അതിനെ പകച്ചു പോയി എൻ്റെ ബാല്യം എന്ന് പറഞ്ഞ പോലെയായിരുന്നു എൻ്റെ പൊന്നെയും. എന്നിട്ട് ഞാൻ ഏകദേശം എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാനൊന്ന് മെനക്കാക്കി എടുത്തിട്ടുണ്ട്. കാരണം പെട്ടെന്ന് ധൃതി പിടിച്ചിട്ടാണ് ഞാനിത് ചെയ്തത്. ഒരു 15 മിനിറ്റ് കൊണ്ടാണ് ഞാൻ ഈ പണിയൊക്കെ ചെയ്ത് തീർത്തത്. മോൻ ഉറങ്ങുകയാണ്, മോൻ എണീക്കുമോ എന്നുള്ളൊരു പേടിയിൽ തന്നെയാണ് ചെയ്തത്. പിന്നെ വേണ്ട വെള്ളം നിറച്ചിട്ട്, സാധാരണ വെള്ളം നിറയ്ക്കുമ്പോൾ ഒരു പൊടി പോലെ ഇങ്ങനെ പൊങ്ങി വരുമായിരുന്നു. ഇപ്പം നല്ല ക്ലീനായിട്ട് തന്നെ വെള്ളം കാണുന്നുണ്ട്. അങ്ങനെ എൻ്റെ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഞാൻ വീണ്ടും ഇതൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. വീണ്ടും നിങ്ങൾക്ക് ഊരി കാണിക്കണം. ഇതിലൊക്കെ നല്ലോണം ചെളിയായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.